നമസ്കാരം. പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ഇന്നലെ വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ എസ് വി പ്രദീപിന്റെ മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പുരോഗമിക്കുകയാണ്. മാത്രമല്ല സുപ്രധാനമായ ചില വിവരങ്ങൾ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. സമാന്തരമായി തന്നെ ഇദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണവും തുടരുകയാണ്. അതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കൂടി അറിവായിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ നിന്നും തത്വമേ ന്യൂസ് പ്രതിനിധി ശ്രീ സനോജ് നായർ നമ്മോടൊപ്പം ചേരുന്നു. സനോജ്, ഏറ്റവും പുതിയ വിവരങ്ങളിൽ ചിലത് അറിയാൻ കഴിഞ്ഞു എന്നാണ് നമുക്ക് സൂചനകൾ ലഭിക്കുന്നത്. അവിടുത്തെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? അറിഞ്ഞ വിവരങ്ങളെ കുറിച്ചുള്ള സൂചനകൾ ഒന്ന് പങ്കുവയ്ക്കാമോ? സുദർശൻ, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ മോർച്ചറിക്ക് മുന്നിലാണ്. എസ് പി പ്രദീപിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം അതിന്റെ നടപടികൾ പുരോഗമിക്കുകയാണ്. ഞങ്ങളിവിടെ മാധ്യമപ്രവർത്തകർ ഒത്തിരി പേരുണ്ട്. ഞങ്ങൾ ഇവിടെ നിയമം സി എ ആയിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ ചില സൂചനകൾ എന്ന് പറയുന്നത്, പ്രതി എന്ന് പറയുന്ന ആൾ ഏതാണ്ട് ഐഡൻറ്റിഫൈ ചെയ്തതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. കാര്യം പോലീസ് അത് ഒരുപക്ഷേ പ്രദീപിൻ്റെ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം മാത്രമാവും ഈ ഒരു കാര്യം പുറത്തേക്ക് വിടുക. എന്തുതന്നെയായാലും ഇപ്പോൾ ചില സൂചനകൾ ലഭിക്കുന്നത് ഈ ടിപ്പർ ലോറിയുടെ ഡ്രൈവറെ അറസ്റ്റിലായി എന്നുള്ളത് തന്നെയാണ്. ഇത് പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ഞങ്ങൾക്ക് ലഭിക്കുന്ന സൂചനകൾ ഏതാണ്ട് അത്തരത്തിൽ തന്നെയാണ്. ഇപ്പോൾ പ്രദീപിൻ്റെ കൂടെ വർഷങ്ങളായി തിരുവനന്തപുരത്തെ പല മാധ്യമ സ്ഥാപനങ്ങളിൽ പ്രവർത്തിച്ച ഒട്ടനവധി മാധ്യമപ്രവർത്തകർ ഈ മോർച്ചറിക്ക് മുന്നിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം പ്രസ് ക്ലബിലേക്കാകും മൃതദേഹം കൊണ്ടുപോവുക. അതിനുശേഷമായിരിക്കും സംസ്കാരത്തിനായി വീട്ടിലേക്ക് കൊണ്ടുപോവുക. എന്തായാലും വരുന്ന മണിക്കൂറുകളിൽ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ. അത് ലഭ്യമാകുന്ന മുറയ്ക്ക് തത്വമേ ന്യൂസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സുദർശൻ. തത്വമേ ന്യൂസ് പ്രതിനിധി സനോജ് നായരാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവച്ചത്. അതായത് ഇദ്ദേഹത്തെ ഇടിച്ചിട്ട ടിപ്പറിന്റെ ഡ്രൈവറെ പിടികൂടിയതായുള്ള സൂചനകളുണ്ട്. അതിന്റെ ബാക്കി നടപടികളും മറ്റു കാര്യങ്ങളുമൊക്കെ വരും മണിക്കൂറുകളിൽ നമുക്ക് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹം തിരുവനന്തപുരം പ്രസ് ക്ലബിൽ പൊതുദർശനത്തിന് വച്ച ശേഷമായിരിക്കും വീട്ടിലേക്ക് കൊണ്ടുപോവുക. കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ സനോജ് നായർ നൽകും. വെബ് ഡെസ്ക്, തത്വമേ ന്യൂസ്.